അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് മുന്നോടിയായി നടക്കുന്ന ഭൂമിപൂജയ്ക്കും തറക്കല്ലിടൽ കർമ്മത്തിനും ഒരുക്കുന്ന വേദിയിൽ ഇരിപ്പിടം 5 പേർക്ക് മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ട്രസ്റ്റ് അംഗം മഹന്ത് നൃത്യഗോപാൽദാസ് എന്നിവരാണ് വേദിയിലുണ്ടാകുക. പ്രമുഖരായ ഒട്ടേറെ പേരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും കൊറോണയുടെ പശ്ചാത്തലത്തിൽ അവർ പങ്കെടുക്കില്ലെന്നാണ് വിവരം. ക്ഷണക്കത്ത് പുറത്തായതോടെയാണ് ഈ വിവരങ്ങൾ വാർത്തയായത്. മേൽപ്പറഞ്ഞ 5 പേർക്ക് പുറമെ രാംലല്ലയുടെ പ്രതിമയും വേദിയിലുണ്ടാകും. ചടങ്ങിലേക്ക് 150 പേരെ ക്ഷണിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. 40 കിലോയുടെ വെള്ളിക്കല്ലാണ് ഇതിനുപയോഗിക്കുക. ക്ഷേത്ര നിർമ്മാണത്തിന് ഇതോടെ തുടക്കമാകും. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നത്. നരേന്ദ്രമോദി ഹനുമാൻ ക്ഷേത്രത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് വേദിയിലെത്തുക എന്നാണ് വിവരം. ആദ്യം ക്ഷണിച്ചത് അയോധ്യ ഭൂമി തർക്കത്തിൽ മുസ്ലിം പക്ഷത്തെ ഹർജിക്കാരനായിരുന്ന ഇക്ബാൽ അൻസാരിയെയാണ്. രാമന്റെ ആഗ്രഹപ്രകാരമാണ് തന്നെ ക്ഷണിച്ചത് എന്നാണ് അറിഞ്ഞതെന്ന് അൻസാരി പ്രതികരിച്ചു. കേസിലെ ആദ്യ ഹർജിക്കാരന്റെ മകനാണ് ഇദ്ദേഹം. 6ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബാബറി മസ്ജിദ് നിലനിന്ന 2.77 ഏക്കറിലാണ് രാമക്ഷേത്രം പണിയുക. ഇവിടെയാണ് രാമൻ ജനിച്ചതെന്ന് അവകാശപ്പെട്ടാണ് തർക്കം ഉടലെടുത്തത്. നേരത്തെ ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും ഇത് തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നും വാദമുയർന്നു. തുടർന്നാണ് വസ്തു അവകാശ തർക്കം ഉടലെടുത്തത്. ദശാബ്ദങ്ങൾ നീണ്ട നിയമ നടപടികൾക്ക് ശേഷം 2019 നവംബർ 9 സുപ്രീംകോടതി അന്തിമ വിധി പ്രഖ്യാപിച്ചു. വിവാദ ഭൂമി ഹിന്ദുക്കൾക്ക് രാമക്ഷേത്രം നിർമ്മാണത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു കോടതി. പകരം മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മിക്കാൻ അയോധ്യയിലെ മറ്റൊരിടത്ത് 5 ഏക്കർ കൈമാറുകയും ചെയ്തു. അതേസമയം രാമക്ഷേത്ര ഭൂമി പൂജയിൽ പ്രധാന BJP നേതാക്കൾ പങ്കെടുക്കില്ല. LK അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, അമിത്ഷാ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുക്കാതിരിക്കുക. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണിത്.